ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോയും ട്രാവലിങ്ങും ക്രാഫ്റ്റിങ്ങും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇന്ന് നമുക്ക് ഈ പ്രിൻ്ററിനകത്ത് എങ്ങനെ കാർട്ട്ലേജ് ഇടുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇത് എൻ്റെ കയ്യിലുള്ള പ്രിൻ്റർ എന്ന് വെച്ചാൽ HB ഡെസ്ക്ജെറ്റ് 2130 എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് പ്രിൻറ്റിങ്ങും സ്കാനിങ് കോപ്പി ഒക്കെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് കളർ പ്രിൻറ്റിങ്ങും ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് രണ്ടും മാറ്റി ഇടാം. ഇപ്പം മാറ്റി ഇടുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഓൾറെഡി തീർന്ന് കിടപ്പുണ്ട് 2 കാർട്ട്ലേജ്. അത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് പുതുതായിട്ടുള്ള ഈ കാർട്ട്ലേജ് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാർട്ട്ലേജാണ്, ഇത് കളർ കാർട്ട്ലേജും. അപ്പോൾ ഇതിനകത്ത് കളറിനകത്ത് നമുക്ക് 100 പ്രിൻ്റ് വരെ എടുക്കാൻ പറ്റും എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിനകത്ത് 130 പ്രിൻ്റ് വരെ നമുക്ക് എടുക്കാൻ പറ്റും. ഇത് എപ്പം നമ്മൾ കാർട്ട്ലേജ് മാറുമ്പോഴും രണ്ടും ഒരുമിച്ച് മാറുന്നതായിരിക്കും നല്ലത്. കുറേ നാൾ നമ്മൾ ഉപയോഗിക്കാതെ ഇതിനകത്ത് ഇട്ടിരുന്നാൽ തന്നെയും ഇതിൻ്റെ ഇങ്ക് കട്ടിയായി പോവും. അപ്പോൾ എപ്പോഴും നമ്മൾ കാർട്ട്ലേജ് ചൂസ് ചെയ്യുമ്പോൾ, കടയിൽ നിന്ന് ചൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ സൈഡിലായിട്ട് കാണുന്ന ഇതോടെ സെയിം ആയിട്ടുള്ളത് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ. അതായത് നോക്കിക്കേ, സെയിം ആണ്. അതിനുശേഷം നമുക്ക് കുറച്ച് പേപ്പർ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കണം. ആദ്യം തന്നെ കുറച്ച് പേപ്പർ അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചു. ഇതിൻ്റെ ഈ സൈഡിലായിട്ട് ഒരു സ്വിച്ച് ഉണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്തൊന്ന് സ്ക്രോൾ ചെയ്ത് ഇത് ടൈറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബട്ടൺ ഒന്ന് ഓൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ കാർട്ട്ലേജ് ഇരിക്കുന്ന ആ ഭാഗം കണ്ടില്ലേ, ഒന്ന് മൂവ് ആയിട്ട് മിഡിലിൽ വന്ന് സ്റ്റോപ്പ് ആവും. അതിനുശേഷം ഇത് നമ്മൾ ഈ സൈഡിലായിട്ട് പ്രസ് ചെയ്ത് നമുക്ക് പഴയ കാർട്ട്ലേജ് കിടപ്പുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ പറ്റും. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം പഴയത് നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഇത് പുതിയത് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ എന്നുള്ളത്, ഈ സൈഡിൽ കളർ എന്നുള്ളത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ളത് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഈ സ്റ്റിക്കറിലെ സേഫ്റ്റി സ്റ്റിക്കർ അത് റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്യാൻ. അപ്പോൾ ഈ ഭാഗത്തൊന്നും ടച്ച് ചെയ്യാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഭാഗമാണ് അകത്തുള്ളിൽ പോകേണ്ടത്. അപ്പം അതിൻ്റെ ഈ സൈഡ് ഉള്ളിൽ പോകണം. എന്നിട്ട് വൈറ്റ് പോർഷൻ ഉണ്ടാവും, എഴുതിയേക്കുന്ന ഭാഗം ഫ്രണ്ടിലും വൈറ്റ് പോർഷൻ മുകളിലുമായിട്ട് വരണം. അതേപോലെ പ്രസ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ സൗണ്ട് വരും. സൗണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അത് നല്ലതുപോലെ ഫിറ്റായി കഴിഞ്ഞു. അതുപോലെ നമുക്ക് ഇതും മേലെ പ്രസ് ചെയ്ത് വിടുമ്പോഴത്തേക്ക് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്ക് പുതിയത് അതിലും ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഈ സേഫ്റ്റി സ്റ്റിക്കറും റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഗോൾഡൻ ഭാഗം ഉള്ളിലും എഴുത്തുള്ള ഭാഗം ഫ്രണ്ടിലായിട്ട് വരണം. ആ പിങ്ക് കളറ് മുകൾ ഭാഗത്തും വരണം. അതേ രീതിയിൽ ഇട്ട് കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത്, അപ്പോൾ അതിനും ആ സൗണ്ട് കേട്ട് അത് നല്ലതുപോലെ ടൈറ്റായിരിക്കും. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. റെഡിയായി കഴിഞ്ഞു. അതിനുശേഷം നമുക്കിത് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഈ കാർട്ട്ലേജിൻ്റെ തന്നെ
ഒരു പ്രിൻ്റ് വരും, ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പ്രിൻ്റ് വരും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, താഴെ കമൻറ്റ് അറിയിക്കണം. ആ റെഡ് കളർ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. അതിനുശേഷം വരുന്ന ബെൽ ഐക്കണിലൂടെ മറക്കാതെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് തന്നെ ഒരു കളർ പ്രിൻ്റ് എടുത്തു നോക്കാം. നിങ്ങൾക്ക് ഇത് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, ഇതിൻ്റെ ലാപ്ടോപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഡയറക്റ്റ് പ്രിൻ്റ് എടുക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അതിനെപ്പറ്റി സെറ്റ് ചെയ്യുന്നതോ അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റ് രൂപത്തിലോ മെസ്സേജ് വഴിയോ അറിയിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രിൻ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ റെഡ് കളർ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ ബൈ.